my dear friends. Good morning. How are you? All of you fine? Okay. Then continue our English class. Okay. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്ത് പഠിച്ചു? ദ ബേബി എലിഫൻ്റ് ബേഡായി മാറി. ബേഡ് പിന്നെന്തായി? ലയണായി മാറുകയാണല്ലേ. ദെൻ ലയൺ ആയപ്പോൾ എന്തുണ്ടായി? എല്ലാ ഫ്രണ്ട്സും അവനെ പേടിച്ചോടിയില്ലേ? അവനെ ഫ്രണ്ട്സ് ഐ ഹാവ് നോ ഫ്രണ്ട്സ് നൗ, ഐ ആം എലോൺ. അവൻ തനിച്ചായി പോയി എന്ന് പറഞ്ഞു അല്ലേ? ദെൻ ദ ലയൺ ക്രൈഡ് അലൗഡ്. ലയൺ കരയാൻ തുടങ്ങി അല്ലേ? ദെൻ അപ്പം എന്തുണ്ടായി? വീണ്ടും ഫെയറീനെ വിളിക്കുകയാണല്ലേ. ഓൾ ഓഫ് യു ലുക്ക് അറ്റ് ദ പിക്ചർ. ടേക്ക് പേജ് നമ്പർ 104. 104 നോക്കൂ. ഓൾ ഓഫ് യു ലുക്ക് അറ്റ് ദ പിക്ചർ. നൗ ദ ഫെയറി ഈസ് ഇൻ ഫ്രണ്ട് ഓഫ് ദ ലയൺ. അങ്ങനെ നമ്മുടെ ഫെയറി ലയണിൻ്റെ മുന്നിൽ വീണ്ടും എത്തുകയാണല്ലേ. നോക്കാം നമുക്ക്. ദ ഫെയറി അപ്പിയർഡ് അഗെയിൻ. ആർ യു നോട്ട് ഹാപ്പി നൗ? Have you any new wish? The fairy asked. I am strong now, but I have no friends. I want a lot of friends too, said the lion. എന്താണ് പറയുന്നത്? The fairy appeared again. എന്തുണ്ടായി? The fairy വീണ്ടും പ്രത്യക്ഷപ്പെടുകയാണല്ലേ. appeared എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷപ്പെട്ടു. The fairy appeared again in front of the lion. ലയണിൻ്റെ മുന്നിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ആർ യു നോട്ട് ഹാപ്പി നൗ? നീ ഇപ്പോഴും ഹാപ്പി അല്ലേ? ഹാവ് യു എനി ന്യൂ വിഷ്? നിനക്ക് എന്തെങ്കിലും പുതിയ ആഗ്രഹങ്ങളുണ്ടോ? ദ ഫെയറി ആസ്ക്ഡ്. ഫെയറി ചോദിച്ചു. ഐ ആം സ്ട്രോങ് നൗ. ഞാനിപ്പോൾ നല്ല ശക്തിമാനാണ്. ബട്ട് ഐ ഹാവ് നോ ഫ്രണ്ട്സ്. പക്ഷേ എനിക്കൊറ്റ ചങ്ങാതിമാരുമില്ല. ഐ വാണ്ട് എ ലോട്ട് ഓഫ് ഫ്രണ്ട്സ് ടു. എനിക്ക് നിറയെ ഫ്രണ്ട്സിനെ വേണം. സെഡ് ദ ലയൺ. ലയൺ എന്ത് പറഞ്ഞു? എനിക്ക് നിറയെ ഫ്രണ്ട്സിനെ വേണം. ഇപ്പോൾ ഞാൻ ശക്തിയുള്ളവനൊക്കെയാണ്, പക്ഷേ ഒറ്റ ചങ്ങാതിമാരും എന്നെ പേടിച്ചിട്ട് അടുത്തേക്ക് വരുന്നില്ല അല്ലേ. അതുകൊണ്ട് എനിക്ക് ഒറ്റ ഫ്രണ്ട്സും ഇല്ല. എനിക്ക് ഐ വാണ്ട് എ ലോട്ട് ഓഫ് ഫ്രണ്ട്സ്. എനിക്ക് കുറേ ഫ്രണ്ട്സിനെ വേണമെന്ന് പറയൂല്ലേ. ഓക്കെ. ഹൗ ക്യാൻ ദ ഫെയറി മേക്ക് ദ ലയൺ ഹാപ്പി? ഫെയറിക്ക് ലയണിനെ ഹാപ്പി ആക്കാൻ പറ്റുമോ? അറിയില്ല അല്ലേ. ഓക്കെ, ലെറ്റ്സ് കണ്ടിന്യൂ അവർ റീഡിങ് ആൻഡ് ഫൈൻഡ് ഔട്ട് വാട്ട് ഹാപ്പൻ. എന്താ ഉണ്ടായിരുന്നത് നമുക്ക് നോക്കാം അല്ലേ. ദെൻ ഐ വിൽ റീഡ് ഇറ്റ് അഗെയിൻ ദ പാസേജ്. ഓൾ ഓഫ് യു ലിസൺ. ദ ഫെയറി appeared again. Are you not happy now? Have you any new wish? The fairy asked. I am strong now, but I have no friends. I want a lot of friends too, said the lion. Okay. അപ്പോൾ നമുക്ക് ലയൺ ഹാപ്പി ആയോ എന്ന് ചെക്ക് ചെയ്യാം അല്ലേ. ഓക്കെ, നൗ ലെറ്റ്സ് കണ്ടിന്യൂ അവർ റീഡിങ്. Okay, all of you look at the picture. Now you can see fairy and the same baby elephant. എല്ലാവരും പിക്ചർ നോക്കൂ. ഇവിടെ ആരെയാണ് കാണുന്നത്? You can see fairy and the same baby elephant. നമ്മുടെ പഴയ ബേബി എലിഫന്റ് തന്നെയാണല്ലേ എവിടെയുള്ളത്. Then what happened, friends? നോക്കാം നമുക്ക്. Okay. Do you want your friends back? The fairy asked. She waved the magic wand once again. The lion started changing. He ran to the pond. He saw a big fat figure with a long trunk and two big ears. A smile appeared on his face. എന്തുണ്ടായി? നമ്മുടെ ഫെയറി എന്താ ചെയ്തതല്ലേ നോക്കാം നമുക്ക്. ഡു യു വാണ്ട് യുവർ ഫ്രണ്ട്സ്? നമ്മുടെ ബേബി ലയൺ പറഞ്ഞിരുന്നു അല്ലേ, എനിക്കെൻ്റെ
ഫ്രണ്ട്സിനെയൊക്കെ തിരിച്ചു വേണമെന്ന് പറയും. അപ്പോൾ ഫെയർ ചോദിക്കുകയാണ്, ഡു യു വാണ്ട് യുവർ ഫ്രണ്ട്സ് ബാക്ക്? നിൻ്റെ ഫ്രണ്ട്സിന് നിനക്ക് തിരിച്ചു വേണമെന്ന് ചോദിക്കും അല്ലേ. ദ ഫെയറി ആസ്ക്ഡ്. ഷീ വേവ്ഡ് ദ മാജിക് വാൻഡ് വൺസ് അഗെയിൻ. അവളുടെ മാന്ത്രിക വടി ഒന്നും കൂടി വീശു. ദ ലയൺ സ്റ്റാർട്ടഡ് ചേഞ്ചിങ്. ലയൺ ചേഞ്ച് ആവാൻ തുടങ്ങി അല്ലേ. ഹി റാൻ ടു ദ പോണ്ട്. ഹൂ റാൻ ടു ദ പോണ്ട്? ദ ലയൺ സ്റ്റാർട്ടഡ് ടു ചേഞ്ചിങ് എന്ന് പറഞ്ഞു അല്ലേ. ലയൺ ചേഞ്ച് ആയിട്ട് ആരായി? യെസ്, എലിഫൻ്റായി മാറി അല്ലേ. നമ്മുടെ പഴയ ബേബി എലിഫൻ്റ് തന്നെയായി മാറുകയാണല്ലേ. ഹി റാൻ ടു ദ പോണ്ട്. അവൻ വേഗം പോണ്ടിനടുത്തേക്ക് ഓടി. ഹി സോ എ ബിഗ് ഫാറ്റ് ഫിഗർ വിത്ത് എ ലോങ് ട്രങ്ക്. അവൻ പോണ്ടിൽ പോയി നോക്കിയപ്പോൾ അതാ ബിഗ് ഫാറ്റ് ഫിഗർ, തടിച്ച കൊഴുത്ത ശരീരം തന്നെയാണല്ലേ. വിത്ത് എ ലോങ് ട്രങ്ക്, നീളമുള്ള തുമ്പിക്കൈയും. ആൻഡ് 2 ബിഗ് ഇയേഴ്സ്, 2 വലിയ ചെവികളും. എ സ്മൈൽ അപ്പിയർഡ് ഓൺ ഹിസ് ഫേസ്. അവൻ്റെ മുഖത്തപ്പോൾ എന്തു വന്നു? ചെറിയൊരു പുഞ്ചിരി വന്നു അല്ലേ. ഓക്കെ. വൈ ഡിഡ് ദ ഫെയറി ചേഞ്ച് ദ ലയൺ ഇൻ ടു എ ബേബി എലിഫൻ്റ് അഗെയിൻ? Why did the fairy change the lion into a baby elephant? എന്തുകൊണ്ടാണ് ഫെയറി ലയണിനെ വീണ്ടും ബേബി എലിഫൻ്റ് ആക്കി മാറ്റിയത്? ദ ലയൺ സെഡ് ഐ വാണ്ട് മൈ ഫ്രണ്ട്സ് ബാക്ക്. ലയൺ പറഞ്ഞു അല്ലേ, ഐ വാണ്ട് മൈ ഫ്രണ്ട്സ് ബാക്ക്. ഫ്രണ്ട്സിന് തിരിച്ചു കിട്ടണമെങ്കിൽ എന്ത് വേണം? ബേബി എലിഫൻ്റ് തന്നെ ആവണല്ലേ. ഓക്കെ. ദെൻ ഫെയറി ചേഞ്ച് ദ ലയൺ ടു baby elephant. Okay, will the baby elephant get his friends back? Baby elephantനെ ഫ്രണ്ട്സിനെ തിരിച്ചു കിട്ടിയിട്ടുണ്ടാവോ? Okay, we don't know. Let's check it. Will he be happy now? ഇപ്പോൾ ബേബി എലിഫന്റ് ഹാപ്പി ആണോ? ആണല്ലേ. എ സ്മൈൽ അപ്പിയർഡ് ഓൺ ഹിസ് ഫേസ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. അവൻ പോണ്ടിൽ പോയിട്ട് അവനെ തന്നെ കണ്ടാലും അവൻ്റെ മുഖത്ത് എന്തു വന്നു? ചെറിയൊരു പുഞ്ചിരിയാണ് വന്നത് അല്ലേ. എ സ്മൈൽ അപ്പിയർഡ് ഓൺ ഹിസ് ഫേസ്. ഓക്കെ, ഐ വിൽ റീഡ് ഇറ്റ് അഗെയിൻ. ഓൾ ഓഫ് യു ലിസൺ. ഡു യു വാണ്ട് യുവർ ഫ്രണ്ട്സ് ബാക്ക്? ദ ഫെയറി ആസ്ക്ഡ്. ഷീ വേവ്ഡ് ദ മാജിക് വാൻഡ് വൺസ് അഗെയിൻ. The lion started changing. He ran to the pond. He saw a big fat figure with a long trunk and 2 big ears. A smile appeared on his face. അപ്പോൾ നമ്മുടെ ബേബി എലിഫൻ്റ് ആദ്യം എന്തായി? ഭംഗിയൊന്നും ഇല്ലയെന്ന് പറഞ്ഞ് ബേഡായി മാറുകയാണല്ലേ. ദെൻ ബേഡ് മാറി എന്തായി? ബേഡിനെ എനിമീസ് വന്നപ്പോൾ വീണ്ടും കരഞ്ഞ് ബേബി എലിഫൻ്റ് ആരായി മാറി? യെസ്, ലയണായി മാറി അല്ലേ. ലയണായി മാറിയപ്പോൾ ദെൻ എന്തുണ്ടായി? വാട്ട് ഹാപ്പൻ? ഓൾ ദ ഫ്രണ്ട്സ് ലോസ്റ്റ്. എല്ലാ ഫ്രണ്ട്സിനെയും നഷ്ടപ്പെട്ടു അല്ലേ. ദെൻ എന്തുണ്ടായി? വീണ്ടും അവൻ കരഞ്ഞ് എന്തുണ്ടായി? വീണ്ടും തിരിച്ച് നമ്മുടെ പഴയ ബേബി എലിഫൻ്റ് തന്നെ ആവുകയാണല്ലേ. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി എന്തുണ്ടാവുമെന്ന് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ചെക്ക് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, താങ്ക് യു. ഹാവ് എ നൈസ് ഡേ.